Instagram reels എടുക്കാണ് ഗയ്സ്. അങ്ങനെ തിരിച്ചറിയാൻ ഗയ്സ്. ഇതിൽ ഇതാക്കുമ്പോൾ അങ്ങനെ മഞ്ഞ കളറാവും. Color is no change. Saffron color. ഗയ്സ് ഇതാണ് ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ് നെഹ്റു പാർക്ക് എന്ന് കാണാം. വെള്ളത്തിലുള്ള ഏക പോസ്റ്റ് ഓഫീസാണ് ഗയ്സ്. Local, this is a traditional Kashmiri carpet, world famous carpet. Okay. This size is 5x7. 5x7 size. Yes, നമ്മൾ ഈ ഭാഗത്തേക്ക് പോകണ്ടല്ലേ? എല്ലാ ഷോപ്പുകളും കാണാം. പിന്നെ ഈ ഏരിയയിലേക്ക് എത്തുമ്പോഴേക്ക് ഫുൾ ഓൺ ആയിട്ടുണ്ട്. നമ്മളെ റോബിൻ അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. കംപ്ലീറ്റ് ഷോപ്പുകളാണ് നിങ്ങൾക്ക് ഇവിടെ. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മൾ ഇന്നലെ ശ്രീനഗർ വന്നു, ഇവിടെ റൂം എടുത്തു. നമ്മൾ ഷിക്കാര പോകണം രാവിലെ. അതിനുവേണ്ടി രാവിലെ ഇപ്പോൾ നീറ്റാണ്, 7 ആയിട്ടേ ഉള്ളൂ. ഇവിടെ എല്ലാം ഓണായി വരുന്നുള്ളൂ കേട്ടോ. കാണിച്ചു തരാം. ബോട്ടുകാരൊക്കെ ചുമ്മാ നിർത്തിയിട്ടാണ്, ഇപ്പോൾ എല്ലാം തുടങ്ങും. അവിടെയൊക്കെ കാണാതാ പിന്നെ ഹൗസ് ബോട്ടുകളാണ് അവിടെ വരെ ഫുള്ളായിട്ടുള്ള അടിപൊളി വ്യൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എടുത്ത റൂമിൻ്റെ ടോപ്പിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ നമ്മളെ ബൈക്കൊക്കെ ഇവിടെ താഴെ കാണാൻ നിങ്ങൾക്ക് ഈ പാലത്തിൻ്റെ സൈഡിലായിട്ട് ഒരു നടവഴിയുണ്ട്, അവിടെ വെച്ചിരിക്കുകയാണ്. ഏർലി മോർണിംഗ് ആണ്, അതുകൊണ്ട് കംപ്ലീറ്റ് എല്ലാവരും ഓണായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ രാവിലെ ചെറിയൊരു മഞ്ഞൊക്കെ ആയിട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല. അപ്പോൾ നമ്മളെടുത്തത് ഹൗസ് ബോട്ടിനകത്തല്ല, നമ്മളെടുത്തിരിക്കുന്ന റൂം ഇതായി കാണുന്നത് കേട്ടോ. നമ്മൾ 5 പേരുള്ളതുകൊണ്ട് നമ്മളിവിടെ റൂം എടുത്താണ്. ഈ റൂം എന്ന് പറയുമ്പോൾ നമുക്ക് 5 പേര്, ഒരു 3 പേർക്ക് കിടക്കാനേ പറ്റൂ. പിന്നെ 2 പേര് നിലത്ത് കിടന്നാണ്. റൂം കാണിച്ചു തരാൻ. അങ്ങനെ കേസ് നമ്മൾ ഷിക്കാര ബോട്ട് റൈസ് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ സംസാരിച്ച് ചെറിയൊരു പ്രൈസിന് ഒരു ബോട്ട് നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. പ്രൈസിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ലാസ്റ്റ് പറയാം. എല്ലാവരും ഹെവി റേറ്റാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാരോട് പേശി സംസാരിച്ചതിന് ശേഷം മാത്രം നമ്മളങ്ങനെ യാത്ര പോവുക. കയറുകയാണ്. ഇതേപോയിട്ടൊക്കെ അയ്യോ എന്താ മൂത്തക്കാട് വെള്ളത്തിലേക്ക് പോയി. അതുപോലെ കയറി നമ്മൾ ദാൽ ലേക്കിൽ ഷിക്കാര റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കയറിയുണ്ട്. സദാഘോഷ് ആൻഡ് റോബിൻ, നവാസ് ആൻഡ് അനന്തു. സംഭവം നല്ല ആയുണ്ട് കേട്ടോ. താഴെ പോയാലേ അയ്യോ നീന്തൽ അറിയാലോ എല്ലാവർക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനെന്തുണ്ട് എല്ലാവരും രക്ഷപ്പെടുത്താൻ. Take some photographs. No. I have Kashmiri dress, my friend. I have Pathani dress, Kashmiri dress. Lot of state, lot of dress we are using. And you using here? Yeah, we Kashmir? We have a camera. Yeah, I know you have a camera, but I have DSLR. If you want dress, I will give you dress. We have DSLR. ഡ്രസ്സാണ് ചോദിക്കുന്നത്. അല്ല, ഡ്രസ്സല്ല, ഒരു ക്യാമറ നമ്മളെ കയ്യിലുണ്ട്. DSLR. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ പാട് വന്നു. ഈ സൈഡിൽ നമുക്ക് കയറേണ്ടി, നമുക്ക് അവിടെ നിന്ന് കിട്ടിയോണ്ടാണ്. രാവിലെ എല്ലാം ഓണായിട്ടുണ്ട്. ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ വരുന്നത് നമുക്ക് അവിടെ ഇതിലേക്ക്. ഇതാണ് ഹൗസ് ബോട്ടുകൾ. ഇവിടെ താമസിക്കാൻ 2000, 3000 ഒക്കെയാണ് പെർ ഹെഡ്. നമ്മൾ ഇന്നലെ താമസിച്ചിടത്തിലാണ് നിങ്ങൾ താമസിക്കുന്നെങ്കിൽ വെറും 200 rupees വരുന്നുള്ളൂ പെർ ഹെഡ്. പിന്നെ ഇതിലാകുമ്പോൾ വിത്ത് ഫുഡ് 2000 rupees ഓഫർ ഉണ്ട്. അങ്ങനെയൊക്കെ വരുന്നത്. നിങ്ങൾക്ക് എക്സ്പെൻസ് കുറച്ചിട്ട് ചെയ്യണമെങ്കിൽ പുറത്ത് റൂം എടുക്കുക. നമ്മൾ എടുത്ത റൂമിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിലാകുമ്പോൾ നിങ്ങൾക്ക് 2000, 3000, 5000 ഒക്കെ എല്ലാ ഫെസിലിറ്റീസും വരും. വിത്ത് ഫുഡ്, 2 ടൈം ഫുഡ്, അങ്ങനെ ഷിക്കാര ഈ ഫ്രീ. ഇത് നമ്മളിപ്പോൾ ഷിക്കാര പോകുന്നത് 1 hour 500, 2 hour 800 ആ റേറ്റിലാണ്. കച്ചവടക്കാർ വരുന്നെങ്കിൽ ഇങ്ങനെ കാണാം. ഉണ്ടോ നമ്മളടുത്ത ബോട്ടാണ് അത്. അടുത്ത ബോട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ കച്ചവടക്കാരൊക്കെ
250 rupees only. Complete set. ബോട്ടിനകത്ത് ഒരു മാർക്കറ്റ് രീതിയിൽ ആൾക്കാർ ഇങ്ങനെ സെയിൽസ് ഗേസ് വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. ഇന്ന് റോബിൻ നോക്കട്ടെ പുള്ളി ചെലവ്. हाँ बहुत ज़्यादा पुराना. ओके. वैसे ही उसके बाद बना था बालिका वधू. बालिका वधू. टेलीविजन के अभी सीरियल आते हैं. हाँ हाँ हाँ. उसके हनीमून के एपिसोड हुए. ओके ओके. इधर तो होता है बहुत सारे ये वो प्लेस नहीं है. हाँ ओके ओके. अभी आगे है. हाँ ഗേസ് ഇവിടെ കംപ്ലീറ്റ്. ആ ആ ആ बड़ा है. ആ ആ पूरा ओपन में आता है. ആ ഓക്കെ. അപ്പോൾ ഇത് കംപ്ലീറ്റ് സീരിയലൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണെന്ന് പറയുന്നത്. ഇതൊരു ഓപ്പൺ ഏരിയ ആണ്. ഈ ഹൗസ് ബോട്ടിലെ ഒരു ഓപ്പൺ ഏരിയ ആണ്. നമുക്ക് കാണാൻ അങ്ങനെ നല്ല ഡിസ്റ്റൻസ് ഉണ്ട് ഇവിടെ. നമ്മൾ വന്ന ഭാഗം വെച്ച് നോക്കുമ്പോൾ ഇതിൽ പറയുന്നത് ഇവിടെ ഒരുപാട് പിന്നെ സീരിയലുകൾ അതുപോലെ തന്നെ ഫിലിം ഷൂട്ടുകളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ് ഗേസ്. അപ്പോൾ ഇതാണ് ഈ ദാൽ ലേക്കിലെ ഓപ്പൺ ഏരിയ. ആയിരിക്കും പാവം കഷ്ടപ്പെട്ട് തെഞ്ഞു വരുന്നു ഗേസ്. നമുക്ക് ചായ പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ ചായയും കിട്ടും കേട്ടോ. അങ്ങനെ ഓരോ ബോട്ടുകാർ ചായ ഒക്കെ കൊണ്ടുത്തരും. പൈസക്കാണേ. ചായ കോഫി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഏരിയ ഇപ്പോൾ ഈ ഏരിയയിലെത്തിയിട്ടുണ്ട് ഗേസ്. അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് നമ്മൾ പിടിച്ചെടുക്കും സാധനങ്ങൾ നമ്മുടെ അടുത്തേക്ക് എത്തും. അതിന് ഒരുപാട് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. കോഫിയാണ്. ആ പിടിച്ചോ പിടിച്ചോ. ആ റോബിൻ റോബിൻ വെള്ളത്തിൽ പോയത്. അത് പിടി ഇത് പിടി ഇത് പിടി. कोई बात नहीं, कोई बात नहीं भैया. 120 കൊടു. ചേഞ്ച് ചെയ്യാ. സോറി. कोई बात नहीं भैया. നോ. ഓക്കെ താങ്ക്സ്. ബൈ ബൈ. थैंक यू. ഇതാണ് ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ്. നെഹ്റു പാർക്ക് എന്ന് കാണാം. വെള്ളത്തിലുള്ള ഏക പോസ്റ്റ് ഓഫീസാണ് ഗേസ്. ഇത് മുമ്പ് കാണുന്ന കേട്ടോ. PSC ക്വസ്റ്റ്യനിലൊക്കെ ഉണ്ടാകുന്ന ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസാണ്. അതായത് വെള്ളത്തിലുള്ള പോസ്റ്റ് ഓഫീസ്. അതാണ് ഇപ്പോൾ നമ്മളങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. കംപ്ലീറ്റ് ഷോപ്പുകളാണ് നമുക്ക് ഇവിടെ. അടുത്തനവിടെ ഇൻസ്റ്റാഗ്രാം റീൽസിൻ്റെ തിരക്കിലാണ്. ഇതിലേക്ക് ബോട്ട് വരുന്നതാണ്. ഏരിയയിലൊക്കെ എത്തുമ്പോഴേക്കും ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുകളാണ്. ഷോപ്പിംഗ് മാർക്കറ്റാണ്. ഇവിടേക്ക് എത്തുമ്പോഴേക്കും ഈ വഴി ചെറുതായതായിട്ട് കാണാം. അപ്പോൾ ഇവിടേക്ക് വിളിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഒന്ന് ചെറിയ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണ്. ജസ്റ്റ് ഇതിനകത്തുള്ളൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിനകത്തുള്ളൊരു ഷോപ്പുണ്ട്. ജസ്റ്റ് കാണാൻ വേണ്ടി കയറിയ സാധനമൊന്നും വേണ്ട, ചുമ്മാ കയറിയാണ്. ഇതിനകത്ത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിനകത്തുള്ള ഷോപ്പാണ്. ഒരുപാട് ഡ്രസ്സുകൾ ഫിക്സഡ് പ്രൈസ് സ്റ്റോപ്പ്. കാശ്മീർ മെയ്ഡ് ഹാൻഡ് ഗവൺമെന്റിന്റെ പ്രൊഡക്റ്റ് ആണ്. Kurtis. Yes, starting price shawls for gift, daily use, daily wash. ഇവിടെ നമുക്ക് കാണാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാശ്മീരി ട്രഡീഷണൽ ഡ്രസ്സുകളാണ് ഇവിടെ കൂടുതലുള്ളത്. ഇതൊക്കെ കാണിച്ചു തരാം. ഇത് കൈ കൊണ്ട് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഉണ്ടല്ലേ. ട്രഡീഷണൽ ഡ്രസ്സുകളാണ്. ഇതൊക്കെ 250 റേഞ്ചിലേ ഉള്ളൂ. പുറത്ത് ഭയങ്കര റേറ്റ് ആയിരിക്കും. ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനകത്ത് നമുക്ക് ഒരു 25% ഡിസ്കൗണ്ട് ഓഫർ വരുന്നുണ്ട്. Dress material है हमारे पास 560 से starting price. कश्मीरी dress. कश्मीरी ड्रेस 560 स्टार्टिंग. ठीक है ठीक है. ये about 2000. 2500 രൂപയുടെ കാർപ്പറ്റാണ് കാശ്മീരി മോഡലിലെ. ഇത് 2000 രൂപയ്ക്ക് ഓഫർ കേസ്. ये हो गया हैंड वीव. ये देखो. ये कैसा बना रहे? ये बैग ये हो गया हैंड वीव. ये इधर बना रहे? लोकल ट्रेडिशनल कश्मीरी वर्ल्ड फेमस कारपेट. ओके. ये साइज है 5x7. 5x7 സൈസ് सेंटर कारपेट. ഓക്കെ ഓക്കെ. കേസ് ഇത് 2000 രൂപയ്ക്കാണ് ലാസ്റ്റ് ഹോൾസെയിൽ റേറ്റ്. നാട്ടിലൊക്കെ വേണമെങ്കിൽ കൊറിയർ പുള്ളി ചെയ്തു തരും. പുള്ളിയുടെ നമ്പർ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാർപ്പറ്റാണ്, അതതിൻ്റെ പ്രത്യേകത.
इसका थोड़ा छोटा मिलेगा Small size. അപ്പോൾ റോബിൻ അതുപോലെ തന്നെ ആഘോഷം കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ മോർണിംഗ് ഈ ഷിക്കാര റൈഡ് അടിപൊളി കേട്ടോ, അതിമനോഹരമാണ്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും, ശ്രീനഗർ വരുന്ന എല്ലാവരും യാത്ര ആഘോഷമാക്കുക. അപ്പോൾ കേസ് ഇവിടുന്ന് നമ്മൾ കുറച്ച് പർച്ചേസ് കഴിഞ്ഞ് കണ്ടില്ലേ, സൂപ്പർ സാധനമാണ്. ഇതിന് എത്രയാണ് പ്രൈസ് മേടിച്ച്? 140. ഇന്നലെ നമ്മളവിടെ കാറിൽ പുറത്ത് ടീംസ് വന്നിട്ട് പറഞ്ഞതിന് എത്ര 700 രൂപയ്ക്കാണ്. ഹാൻഡ് മെയ്ഡാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. 600 രൂപയ്ക്ക് എന്നല്ല പറഞ്ഞത്. ഒരുപാട് ലോട്ട് ഓഫ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പർച്ചേസിനോടെ 25% ഡിസ്കൗണ്ട് കിട്ടും നിങ്ങൾക്ക് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ. ഇത് വേറെ മോഡൽ, ഇതൊക്കെ ഇത് സൂപ്പറാണ്. വേറെ സാധനം കാണിച്ചു തരാം. അടുത്ത് പച്ച അടിപൊളി സാധനം ഞാൻ സെലക്ട് ചെയ്തു. അടിപൊളി സാധനം ഉണ്ടല്ലേ. ഇതൊക്കെ ഇവർ പ്രിന്റ് ചെയ്യുന്നതാണ്, ഹാൻഡ് മെയ്ഡാണ് കേട്ടോ ഗൈസ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടിപൊളി സാധനം, കൈ കൊണ്ട് ഉണ്ടാക്കുന്ന. അപ്പോൾ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇത് ക്ലീനൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുള്ള. ഏക്കേ എന്താ പറഞ്ഞേ? ആ എന്താ കേട്ടില്ല, എന്താ പറഞ്ഞേ? ഐലൻഡാണത് ഗൈസ്. ഈ വെള്ളത്തിനകത്തുള്ളൊരു ഐലൻഡ് കേട്ടോ അത്. അവിടെ കുറേ ഫാമിലിയൊക്കെ താമസിക്കുന്നുണ്ട്, വീടുകളൊക്കെ കാണാൻ നിൽക്കുക. അവിടെയൊക്കെ വെജിറ്റബിളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. കാശ്മീർ സ്പെഷ്യൽ ഡേറ്റ്സും മറ്റേതാ പിസ്ത ഐറ്റംസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇവിടെ. അല്ല കാശ്മീരി കുങ്കുമപ്പൂവിൻ്റെ ഒറിജിനൽ കുങ്കുമപ്പൂവിൻ്റെ നോക്കായിരുന്നു, പക്ഷേ എത്ര റേറ്റ് അറിയില്ല. ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. കേസ് ഫുള്ള് കച്ചവടക്കാരാണ്. സഫ്രോൺ വന്നിട്ടുണ്ട്. ഗൂഗിൾ പേ ओरिजिनल तो कैसे बनाया हम दिखाएगा ना, ऐसे प्लेट पे दिखाएगा ना, ऐसे बात टाइम सेट करके दो अगर गांव वाला वो आएगा बार-बार मुंजी कलर मഞ്ഞ കളർ ആയേगा मुंजी कलर तो गांव वाला से ओरिजिनल सफ्रोन അങ്ങനെ തിരിച്ചറിയാൻ ഗൈസ്. ഇതിൽ ഇതാക്കുന്നത് അങ്ങനെ മഞ്ഞ കളർ ആവും. and time wash and color is no change, saffron is color no change. अब टंग देखो, टंग है हां देखो ये बाय को टंग Yes, maga manyayitlo. Inshallah, do one mistake. I go another place. All people saffron function. Everything. First. ये थोड़ा ले लिया है. कैसे saffron तूकना चलिए. तूकना मशीन है. 12 ग्राम नहीं चाहिए. थोड़ा 5 ग्राम दे दो. अच्छा रेट करेगा सर, नो प्रॉब्लम. थोड़ा सा बैठ टेर. थोड़ा गाना इतना. इधर हो या? Take your whole box wholesale rate. Tell me. No. बाने कितने मिली है बाने? Guys, നിങ്ങൾ ഫുഡ് കഴിക്കണമെങ്കിൽ ആ ഫുഡ് വരെ കിട്ടും ഇവിടെ. വെള്ളത്തിനടുത്ത്. അതാണ് ദാൽ ലേക്ക്. ഞാൻ വ്ളോഗ് ചെയ്യുന്നതിനിടെ നീ വ്ളോഗ് ചെയ്യുന്നോടാ. ഒരു ഇൻസ്റ്റാഗ്രാം വ്ളോഗർ വന്നിട്ടുണ്ട് ഗൈസ് അതിൻ്റെ ഇടയിൽ. അവന് യൂട്യൂബ് ചാനൽ കേട്ടോ ഗൈസ്. നമ്മൾ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ ഷോപ്പുകളും കാണാം. പിന്നെ ഈ ഏരിയയിലേക്ക് എത്തുമ്പോഴേക്ക് ഫുൾ ഓണായിട്ടുണ്ട്. നമ്മളെ ബോട്ടിൻ്റെ ഏരിയയിലാണ്. കിടിലൻ റൈഡാട്ടത്. അപ്പോൾ കേസ് ഞങ്ങൾ ഇന്നലെ ഈ ഏരിയയിൽ ഒരു ഹോസ്പിറ്റലിലുള്ള ആളുമായിട്ടാണ് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ശ്രദ്ധിക്കുക. പറ്റിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട് ഇവിടെ. അവരെ നിങ്ങൾ റൂം എടുക്കുമ്പം കംപ്ലീറ്റ് ശ്രദ്ധിച്ചിട്ട് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അവർ 8ൻ്റെ പണി നിങ്ങൾക്ക് തരും. കേസ് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പിന്നെ വിദേശികളൊക്കെ വരുന്നൊരു ഏരിയ. നിങ്ങൾക്ക് ഇവിടെ ബെസ്റ്റ് വ്യൂ റിസോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. വിദേശികൾ ഏറ്റവും കൂടുതൽ വന്നിട്ട് താമസിക്കുന്ന ലൊക്കേഷനാണ് ഇതെന്നാണ് നമ്മളെ ഷിക്കാര ഡ്രൈവർ പറയുന്നത്. ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിട്ടൊന്ന് കെയർ ചെയ്താൽ അക്കൗണ്ട് പോകാതെ കഴിയും. ഇപ്പോൾ ഒരു സഫ്രോൺ കുങ്കുമപ്പൂ വിൽക്കുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഷിക്കാര ഡ്രൈവർ പറഞ്ഞു പുള്ളിയുടെ അടുത്ത് നിന്ന് മേടിക്കണ്ട, പുള്ളി നല്ല കുറഞ്ഞ റേറ്റിൽ പുതിയത് നല്ല സാധനം മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകണം. വന്നിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ട്. ഇപ്പോൾ കേസ് ഒറിജിനലായിട്ടുള്ള കാശ്മീർ
It is not a medicine. കുങ്കുമപ്പൂവാണിത്. It come naturally from high ഒറിജിനലാണ്. mountain. ടെസ്റ്റ് ചെയ്ത് നോക്കി. നേരത്തെ പറഞ്ഞത് 1 ഗ്രാമിന് 100 പറഞ്ഞ പുള്ളി 80 രൂപയ്ക്ക് പറഞ്ഞത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 370 ആണ്. ഒറിജിനലാണ്. ISO സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതാണ്. See, എല്ലാവരും കുറച്ച് മേടിക്കുന്നുണ്ട്. this is no smell, but when you drink in the milk, it is kadwa. കടുവയാവുന്നു ഇങ്ങനെ. ഗേസ് ഇത് മഹാരാജ ഹരി സിംഗിൻ്റെ കോട്ടയാണെന്ന് പുള്ളി പറഞ്ഞ് പോകുമ്പോൾ ഇതിലെ പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇന്ത്യൻ്റെ ഫ്ലാഗൊക്കെ അവിടെ കാണാമല്ലോ. അങ്ങനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളെ ബോട്ടിൽ നിന്നുള്ള കാഴ്ചയായിട്ടത്. ഒരുത്തൻ ഇൻസ്റ്റഗ്രാം റീൽസ് എടുക്കുകയാണ് ഗെയ്സ്. അനന്ത് എന്ന വട്ടൻ കിടന്നുകൊണ്ട് വെള്ളത്തിൽ ഇപ്പോൾ പോയാൽ നീന്തലറിയാം, കുഴപ്പമില്ല. ആലപ്പുഴയിൽ ജനിച്ചാണ്ട് നീന്തി പോന്നോളൂ. അങ്ങനെ ഗെയ്സ് വെള്ളത്തിലുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ. അങ്ങനെ അതുപോലെ തന്നെ വെള്ളത്തിലുള്ള കച്ചവടങ്ങളും ഒരുപാട് സംഭവങ്ങളും അതിമനോഹരമായിട്ടുള്ളൊരു റൈഡ് തന്നെയായിരുന്നു. ഷിക്കാര റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ ഇവിടെ വന്നിരിക്കുകയാണ്. ഗേസ് അങ്ങനെ നമ്മൾ ശ്രീനഗറിൽ തിരിച്ചു പോവാണ്. ഇന്നിപ്പോൾ നമ്മൾ പോകുന്ന സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോകുന്നത് ഇന്ന് ഗുൽമാർഗിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഗുൽമാർഗ് പോയിട്ട് അവിടുന്ന് കാർഗിൽ പിന്നെ ലേ കയറാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ 53 കിലോമീറ്റർ ഉണ്ട് ഇനി ശ്രീനഗറിന് ഗുൽമാർഗിലേക്ക്. അപ്പോൾ ഗുൽമാർഗിലേക്ക് പോകണം നമ്മൾ നേരിട്ട്. ഓക്കെ, ഗുൽമാർഗിൽ നല്ല ഐസൊക്കെ ഉണ്ട്, സ്നോ ഉണ്ട് നമുക്ക് പറഞ്ഞ് പോയിട്ട് നോക്കാം. അപ്പോൾ ഗേസ് ഇന്നത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അടിപൊളിയായിരുന്നു, സൂപ്പറാണ്. വന്നിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് വരിക. അപ്പോൾ വൺസ് അഗൈൻ ഒരു കാര്യം പറയാനുള്ളത്, അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് റൂംസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഞങ്ങൾ ഇന്നലെ ഹൗസ് ബോട്ടിൽ റൂം എടുക്കുന്ന കാര്യം പറഞ്ഞത്. അവിടെയുള്ള ആളുമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ ആർമിക്കാരൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചുറ്റിലും ആർമിയാണ്. അപ്പോൾ അവരോട് ഞങ്ങൾ ഈ ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ് യുവമാരൊന്നും ചെയ്യില്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചാൽ ഞങ്ങൾ നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. തമിഴ് ആർമി ഉദ്യോഗസ്ഥനെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ വളരെ മോശപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. ആരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി റൂംസൊക്കെ എടുക്കുമ്പോൾ. ഓക്കെ ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ്. നാളെ പുതിയ വീഡിയോ